എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും റൂഫിംഗ് ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ടൈൽ ഷീറ്റിൻ്റെ അളവെടുക്കുന്നതായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ടൈൽ ഷീറ്റ് മേയുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഷീറ്റെല്ലാം വന്നു. പാത്തി ഒരു 54 മീറ്റർ പാത്തിക്കുള്ള സാധനങ്ങളും വന്നിട്ടുണ്ട്. പാത്തി പിടിപ്പിച്ച് കഴിഞ്ഞ് ഷീറ്റ് മേയാൻ തുടങ്ങി നമ്മൾ. മഴ ശല്യം ഉള്ളതുകൊണ്ട് ഷീറ്റ് എങ്ങനെയും പെട്ടെന്ന് അടിച്ചു തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറ്റിയില്ലായിരുന്നു. കിട്ടിയ സമയം കൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു വച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും അതൊന്ന് കാണുക. അപ്പോൾ അങ്ങനെ മഴയോടും വെയിലിനോടൊക്കെ പൊരുതി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. 2500 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് വർക്ക്. ഇത് ഗ്രാമാറ്റ് ടൈൽ ഷീറ്റാണ് കേട്ടോ. ലേസർലൈറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഗ്രാമാറ്റ് ഷീറ്റാണ്. 0.40 mm.
അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വർക്കിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്താം. ഓക്കെ.